ഹായ്, പഠിച്ച പാഠം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് എക്കിൾ വരുമ്പോൾ നമുക്ക് അതിനെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. എക്കിൾ വരുമ്പോൾ പലരും പല വിദ്യകളും പറയാറുണ്ട്. ചിലർ ഒരു നുള്ളു പഞ്ചസാര എടുത്ത് വാരിടാൻ പറയും, ചിലർ വെള്ളം കുടിക്കാൻ പറയും, ചിലർ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചു പിടിച്ച് കുറേ നേരം ഇരിക്കാൻ പറയും. പക്ഷേ ചിലർക്ക് എന്തൊക്കെ ചെയ്താലും ഈ എക്കിൾ മാറാതെ ഇരിക്കും. മാത്രമല്ല, ഒരുപാട് വെള്ളം കുടിക്കാനും പറ്റില്ല. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും കൂടുതലും ഈ എക്കിൾ വരാറുള്ളത്. അപ്പോൾ ഒരുപാട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനൊരു പ്രശ്നമുണ്ട്. അത് നിൽക്കാറില്ല. അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോ. ഇതിൽ നമ്മൾ ശ്വാസം എടുക്കുകയോ വിടുകയോ ചെയ്യാത്തൊരവസ്ഥയിൽ ലങ്സിനെ റെസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഈ ഭാഗത്തായിട്ട് നമ്മൾ ഒരു പ്രഷർ കൊടുക്കുക. ശ്വാസം എടുക്കുകയോ അല്ലെങ്കിൽ വിടുകയോ ചെയ്യാതെ നമ്മൾ ഈ രണ്ട് സൈഡിലായിട്ട് ലങ്സിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇരുവശങ്ങളിലായിട്ടൊരു പ്രഷർ കൊടുക്കുക. ഈ ഭാഗത്തായിട്ടൊരു പ്രഷർ കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് വികസിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ചെറുതായിട്ട് ഒരു പ്രഷർ കൊടുക്കുമ്പോൾ അത് ശ്വാസം എടുക്കുകയോ വിടുകയോ ചെയ്യുന്നില്ല, വെറുതെ ഒരു പ്രഷർ കൊടുക്കുക. 2-3 തവണ ആ ഒരു പ്രഷറിൽ ഇങ്ങനെ വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുക. ശ്വാസം എടുക്കാതെ തന്നെ ചെയ്യണം. അങ്ങനെ വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുമ്പോൾ 2-3 തവണ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ഈ എക്കിൾ എന്നുള്ള ആ ഒരു പ്രശ്നം മാറിക്കിട്ടിയിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ശ്വാസം എടുക്കുകയോ വിടുകയോ ചെയ്യാതെ ഒരു പ്രഷർ കൊടുത്ത് ആ ലങ്സിൻ്റെ ഈ മുകളിലത്തെ ഭാഗം വികസിപ്പിക്കുക. 2-3 തവണ ഒന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഈ മസിലുകൾ നമ്മൾ ബലം പിടിച്ച് വികസിപ്പിക്കുന്ന പോലെ, അല്ലെങ്കിൽ ചെവി മൂവ് ചെയ്യുന്ന പോലെ നമുക്ക് ആ ഭാഗം നമുക്ക് ചെറുതായിട്ടൊന്ന് വികസിപ്പിക്കാൻ പറ്റും. ഒരു തള്ളിയൊരു വീർപ്പിക്കാൻ പറ്റും ആ ലങ്സിൻ്റെ മുകൾ ഭാഗം, ചെസ്റ്റിൻ്റെ ആ ഭാഗം. അപ്പോൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ എക്കിൾ മാറിയിരിക്കും, അതുറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.